വിമാനം നിശ്ചലമായ ചിറകുകളുള്ളതും യാന്ത്രികോർജ്ജത്താൽ പ്രവർത്തിക്കുന്നതും വായുവിനേക്കാൾ ഭാരം കൂടിയതുമായ ആകാശനൗകകളെ വിമാനങ്ങൾ എന്ന് പറയുന്നു. റോട്ടർ ക്രാഫ്റ്റുകളിൽ നിന്നും ഓർണിതോപ്റ്ററുകളിൽ നിന്നും വ്യത്യസ്തമായ വിമാനങ്ങൾ ചലിക്കാത്ത ചിറകുകൾ ഉപയോഗിച്ചാണ് ഉയർത്തൽ ബലം ഉണ്ടാക്കുന്നത്. വിമാനങ്ങളെ എയർപ്ലെയിൻസ് എന്ന് വടക്കേ അമേരിക്കയിലും US, കാനഡ എന്നിവ എയ്റോപ്ലെയിൻസ് എന്നും അയർലൻഡിലും കാനഡ ഒഴികെയുള്ള കോമൺവെൽത്ത് രാജ്യങ്ങളിലും സാധാരണ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലും എയ്റോപ്ലെയിൻസ് എന്നാണ് ഉപയോഗിക്കുന്നത്. വിമാനങ്ങളെ ഇംഗ്ലീഷിൽ പ്ലെയിൻസ് എന്നും ചുരുക്കരൂപത്തിൽ പറയുന്നു. എഞ്ചിൻ ഉപയോഗിച്ചതും പൂർണ്ണമായും നിയന്ത്രണ വിധേയമായതും മനുഷ്യന് പറക്കാൻ സാധിച്ചതുമായ ആദ്യത്തെ വിമാനം നിർമ്മിച്ച് വിജയകരമായി പറത്തിയവരായി റൈറ്റ് സഹോദരൻ എന്നറിയപ്പെടുന്നു. വ്യോമയാനവുമായി ബന്ധപ്പെട്ട് അന്നുവരെ ലഭ്യമായിരുന്ന വിവരങ്ങളെല്ലാം അവർ ശേഖരിക്കുകയും പഠിക്കുകയും ചെയ്തു. ഒരു വിമാനത്തിൻ്റെ യന്ത്രഭാഗങ്ങളെ പ്രധാനമായും താഴെ പറയും വിധം തരംതിരിക്കാം. വിമാനത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് വിമാനത്തിൻ്റെ ഉടൽ അഥവാ ഫ്യൂസ്ലേജ്. പ്രകൃതിയിലെ പക്ഷികൾ, മീനുകൾ തുടങ്ങിയവയുടെ ശരീരാകൃതിയാണ് ചലനാത്മകമായ പദാർത്ഥങ്ങളിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് അനുയോജ്യം. അതിന് വായുഗതിക രൂപം എന്ന് പറയുന്നു. അതിനാൽ വിമാനങ്ങളുടെ ഉടൽ വായുഗതിക രൂപത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിമാനത്തിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർ, ജോലിക്കാർ, വൈമാനികർ, ചരക്ക് എന്നിവയ്ക്ക് പുറമെ വിമാനത്തിൻ്റെ മറ്റ് പ്രധാന ഭാഗങ്ങളായ എഞ്ചിനുകൾ, ചിറകുകൾ, കോക്പിറ്റ്, മറ്റ് നിയന്ത്രണ ഭാഗങ്ങൾ എന്നിവയുടെ ഭാരവും വിമാനത്തിൻ്റെ ഉടൽ വഹിക്കുന്നു. ഒറ്റ എഞ്ചിൻ മാത്രമുള്ള വിമാനങ്ങളിൽ ഫ്യൂസ്ലേജിലാണ് എഞ്ചിൻ ഘടിപ്പിക്കുക. വിമാനത്തിൻ്റെ ചിറകുകളും മറ്റ് നിയന്ത്രണോപാധികളായ വെർട്ടിക്കൽ സ്റ്റെബിലൈസർ, ഹൊറിസോണ്ടൽ സ്റ്റെബിലൈസറുകൾ തുടങ്ങിയവയും വിമാനത്തിൻ്റെ ഉടൽ വിന്യസിക്കുന്നു. ചിറകുകൾ വിമാനത്തിൻ്റെ ഉടലിന് കുറുകെ ഇരുവശത്തുമായി ഏതാണ്ട് തിരശ്ചീനമായി കാണപ്പെടുന്ന ഭാഗങ്ങളാണ് ചിറകുകൾ. വിമാനത്തിനാവശ്യമായ ഉയർത്തൽ ബലം, ലിഫ്റ്റിംഗ് ഫോഴ്സ് നൽകുന്നത് ഈ രണ്ട് ചിറകുകളാണ്. വിമാനത്തിൻ്റെ എതിർദിശയിൽ സഞ്ചരിക്കുന്ന വായു ചിറകുകളിലൂടെ പ്രത്യേക ഘടന മൂലം താഴ്ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നു. ഈ പ്രവർത്തനത്തിൻ്റെ പ്രതിപ്രവർത്തനമായാണ് ഉയർത്തൽ ബലം ചിറകുകളിൽ ഉണ്ടാകുന്നത്. ചിറകുകളുടെ പരിച്ഛേദ ഘടനയ്ക്ക് എയറോഫോയിൽ എന്ന് പറയുന്നു. ഉടലിൻ്റെ മധ്യഭാഗത്തായാണ് ചിറകുകൾ സ്ഥാപിക്കുക.